ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നീതൂസ് ക്രിയേഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പിന്നെ എന്തൊക്കെയാണ് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഇനി ഞാനൊരു അടിപൊളി ഈവനിങ് സ്നാക്ക് ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മുടെ ബ്രെഡും നമ്മുടെ ബനാനയൊക്കെ ഉപയോഗിച്ച് തയ്യാറാക്കുന്ന ഒരു ബ്രെഡ് ബനാന ടോസ്റ്റാണിത്. എല്ലാവർക്കും വളരെയധികം ഇഷ്ടപ്പെടുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കിടക്കുന്നതിന് മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനലുകളെന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനാബിൾ ചെയ്യുക. ഓക്കെ, അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടന്നാലോ. നമ്മുടെ ബ്രെഡ് ബനാന ടോസ്റ്റിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പഴമാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിലിപ്പോൾ നേന്ത്രപ്പഴം ഉള്ളെങ്കിൽ അതെടുക്കാം, അല്ലെങ്കിൽ ചെറുപഴം, മൈസൂർ പഴം, ഏത് പഴം ഉള്ളെങ്കിൽ അത് എടുക്കാം, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാനിപ്പോൾ ഇത് അത്യാവശ്യം വലിയ പഴമായതുകൊണ്ട് ഒരെണ്ണം എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ പഴം ഒന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കണം. നമുക്കിതൊന്ന് ഒരു പാത്രത്തിലിട്ടൊന്ന് വഴറ്റിയെടുക്കാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒന്ന് ചെറുതായിട്ട് ചെറിയ ചെറിയ പീസസ് ആക്കി എടുക്കാം. ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുക്കാം. ഇനി നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. അതിനായി ഞാനിവിടെ ഒരു പാന് സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് നെയ്യാണ് ഒഴിച്ച് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ബട്ടർ ഒഴിക്കാം, അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. കുറച്ച് അധികമൊന്നും ആവശ്യമില്ല. നെയ്യായതുകൊണ്ട് പിന്നെ ഒരു പ്രത്യേക മണമൊക്കെ കിട്ടാൻ വേണ്ടിയാണ് കുറച്ച് നെയ്യ് ഒഴിച്ചത്. ഇനി അത് നല്ലതുപോലെ ഒന്ന് മെൽറ്റായി വരുമ്പോൾ നമുക്ക് അരിഞ്ഞു വെച്ച പഴം അതിലേക്ക് ചേർക്കാം. എന്നിട്ട് ഇതുപോലെ ഒന്നിങ്ങനെ വഴറ്റി കൊടുക്കുക. എന്നിട്ട് പഴത്തിന് ഒന്ന് ചെറുതായിട്ട് നമുക്കൊന്ന് ഉടച്ചു കൊടുക്കണം. കുറച്ച് പേസ്റ്റ് പരുവായി കിട്ടുന്ന വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. ചെറിയ തീയിലായിരിക്കണം കേട്ടോ ഇത് ചെയ്യേണ്ടത്, ഹൈ ഫ്ലെയിമിൽ ഇടരുത്. ചെറിയ തീയിലിട്ടിട്ട് ഇതുപോലെ ഒന്നിങ്ങനെ ഉടച്ചു കൊടുക്കുക പഴത്തിന്. പഴം നല്ലതുപോലെ ഉടഞ്ഞു കിട്ടുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇനി നമുക്കിതിലേക്ക് 1 സ്പൂണ് പഞ്ചസാരയാണ് ഞാനിപ്പോൾ ചേർക്കുന്നത്. നിങ്ങൾക്ക് മധുരം വേണമെങ്കിൽ കൂടുതൽ ചേർക്കാം കേട്ടോ. ഇപ്പോൾ പഴത്തിന് ഓൾറെഡി നല്ല മധുരമുണ്ട്, അതുകൊണ്ടാണ് ഞാനിപ്പോൾ 1 സ്പൂണ് ചേർത്ത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് കൂടുതൽ ചേർക്കാം, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാൻ 1 സ്പൂണ് പഞ്ചസാര ചേർത്തു. ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് 1 സ്പൂണ് മറ്റേ അണ്ടിപ്പരിപ്പ് മിക്സിയിലൊന്ന് പൊടിച്ചെടുത്താണ്. ഇത് ഓപ്ഷണലാണ് കേട്ടോ, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി, ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. കുറച്ചും കൂടി നല്ല ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയാണ് അത് ചെയ്യുന്നത്. പിന്നെ അതിലേക്ക് നമ്മൾ ചേർക്കുന്നത് 1 സ്പൂണ് ഏലക്കായും ജീരകവും കൂടി പൊടിച്ചെടുത്തതാണ്. അത് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുക. നല്ല മണം കിട്ടും അപ്പോൾ നമുക്കിതിന്. അതും കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. കണ്ടില്ലേ, ഇപ്പം നല്ലതുപോലെ ഒന്ന് പേസ്റ്റ് പരുവായി വന്നിട്ടുണ്ട്. ഈ ഒരു പരുവാണ് വേണ്ടത്. ഇനി നമുക്ക് സ്റ്റവ് ഓഫാക്കാം. ഇത്രയേ ആവശ്യമുള്ളൂ. അതൊന്നും അവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്തെടുക്കാനുണ്ട്. അതായത് 2 മുട്ട എടുക്കുക, അത് പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കണം. നമുക്ക് ഇത് ബനാന ടോസ്റ്റ് ചെയ്യണ്ടേ, അപ്പോൾ അതിന് മുട്ടയുടെ ആവശ്യമുണ്ട്. എന്നിട്ട് ഈ മുട്ടയൊന്ന് നല്ലതുപോലെ അടിച്ചെടുക്കാം. ഞാനിപ്പോൾ ഈ മുട്ടയിൽ പഞ്ചസാരയൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. നമുക്ക് ഓൾറെഡി പഴത്തിലും മധുരമുണ്ട്. പിന്നെ നമ്മൾ പഴം വഴറ്റുമ്പോൾ പഞ്ചസാര ചേർക്കുകയും ചെയ്തു. അപ്പോൾ പിന്നെ പഞ്ചസാരയുടെ ആവശ്യമില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർക്കാം. പിന്നെ ഞാൻ ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഒരു 6 ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. അത് ഇതുപോലെ അതിൻ്റെ സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വെക്കാം. ഇനി നമുക്കിതുപോലെ ചപ്പാത്തി പലക എടുത്തിട്ട് ആ ബ്രെഡ് ഒന്നിങ്ങനെ അമർത്തി പരത്തി കൊടുക്കുക. നമുക്ക് ടോസ്റ്റ് എളുപ്പത്തിൽ ഇങ്ങനെ ഉരുട്ടിയെടുക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പുറം ഇപ്പുറം തിരിച്ചിട്ട് ഒന്ന് മെല്ലെ പതുക്കെ ഒന്നിങ്ങനെ പരത്തി കൊടുത്താൽ മതി. അപ്പം ഇങ്ങനെ ഒരു സോഫ്റ്റായി കിട്ടും നമുക്കത്. നമുക്ക് ഓരോന്നോരോന്നും അങ്ങനെ ആക്കിയെടുക്കാം. ഓരോ ബ്രെഡിൻ്റെയും സൈഡിലത്തെ ആ ബ്രൗൺ ഭാഗം ഒന്ന് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് അതുപോലെ ഒന്ന് പരത്തി കൊടുക്കുക. മെല്ലെ ഒന്ന് പരത്തി കൊടുക്കുക. ഹാർഡായി ചെയ്തപ്പോൾ ബ്രെഡ് പൊട്ടിപ്പോവും. ലൈറ്റായിട്ട് മാത്രം ചെയ്ത് കൊടുത്താൽ മതി. കുറച്ച് വലിയ ബ്രെഡാണ് കേട്ടോ ഇത് ഉണ്ടാക്കാൻ ആവശ്യമുള്ളത്. എൻ്റെ കയ്യിലിപ്പോൾ ചെറിയ ബ്രെഡാണ് എനിക്ക് കിട്ടിയത്, അതുകൊണ്ടാണ് ഞാനിപ്പോൾ ചെറുതെടുത്ത്. കുറച്ച് വലുതാണെങ്കിൽ നമുക്ക് കുറച്ച് നമ്മുടെ ടോസ്റ്റിൻ്റെ സൈസ് കുറച്ച് വലുതാക്കാമായിരുന്നു. അപ്പോൾ കുഴപ്പമില്ല, നമ്മളെല്ലാതും ഇതുപോലെ പരത്തിയെടുത്ത് കഴിഞ്ഞു. ഇനി നമ്മൾ പരത്തി വെച്ച ഓരോ ബ്രെഡിൻ്റെ പീസസ് എടുക്കുക. ഇനി അതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ച പഴത്തിൻ്റെ ഫില്ലിംഗ് ഇല്ലേ, അത് കുറേശ്ശെ വെച്ച് കൊടുക്കുക. നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരു സ്പൂണൊക്കെ ഏകദേശം വെച്ച് കൊടുത്തിട്ടുണ്ടാവും.
ഇതുപോലെ വെച്ച് കൊടുക്കുക. ഇനി നമ്മൾ മുട്ട അടിച്ച് വെച്ചിട്ടില്ലേ, അതിൽ നിന്ന് ഇങ്ങനെ കുറേശ്ശെ എടുത്ത് ആ ബ്രെഡിൻ്റെ ഓരോ സൈഡിലും ഇങ്ങനെ തേച്ച് കൊടുക്കുക. അതൊന്ന് ഒട്ടിയിരിക്കാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്, അല്ലെങ്കിൽ അത് ഓപ്പണായി വരും ആ ബ്രെഡ്. അപ്പോൾ നമ്മളിങ്ങനെ ആ മുട്ടയുടെ കുറച്ചെടുത്തിട്ട് ഇങ്ങനെ തേച്ച് കൊടുത്താൽ അവിടെ ഒട്ടിയിരുന്നോളും. അപ്പോൾ നമുക്ക് ഫ്രൈ ചെയ്യുമ്പോഴും കുഴപ്പമില്ല, അവിടെ തനിയെ ഇരുന്നോളും അത്. അതിനു വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. കണ്ടില്ലേ, ഇങ്ങനെ റോൾ ചെയ്തെടുക്കുക. ഇത്രേ ഉള്ളൂ. നമുക്ക് ഓരോന്നും അങ്ങനെ ചെയ്തെടുക്കാം. കുറേശ്ശെ ഫില്ലിങ് വെച്ച് കൊടുക്കുക. സൈഡിൽ മുട്ട അടിച്ച് വെച്ചത് കുറേശ്ശെ തേച്ച് കൊടുക്കുക. ഇനി അത് മെല്ലെ റോൾ ചെയ്തെടുക്കാം. പൊട്ടിപ്പോവാതെ മെല്ലെ റോൾ ചെയ്തെടുക്കണം. ഇത്രേ ഉള്ളൂ. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം, എല്ലാം ചെയ്തിട്ട്. അപ്പോൾ ഞാനിത് ഫ്രൈ ചെയ്യാനായിട്ട് ഒരു പാൻ വെച്ചിട്ടുണ്ട്. കുറച്ച് എണ്ണയുടെ ആവശ്യമുള്ളൂ നമുക്ക് ടോസ്റ്റ് ചെയ്യാനായിട്ട്. ഞാനിപ്പോൾ ഇത് എല്ലാതും ആ മുട്ടയിൽ മുക്കിയിട്ട് പാനിൽ വെച്ചിട്ടുണ്ട്. ചെറിയ തീയിലാട്ടോ ഇത് വേവിച്ചെടുക്കേണ്ടത്. നമ്മൾ പഴം ഓൾറെഡി വെന്തതാണ്. ആ മുട്ടയുടെ ആ മേലത്തെ ഭാഗം ഒന്ന് മാത്രം ഒന്ന് ഫ്രൈ ആയി കിട്ടിയാൽ മതി. ഇപ്പം ഞാൻ ഒരു ഭാഗം തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഈസിയാണ് തയ്യാറാക്കാനായിട്ട്. ഇപ്പോൾ ഇതാ നമ്മുടെ ബ്രെഡ് ബനാന ടോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, വളരെ ഈസി അല്ലേ തയ്യാറാക്കാനായിട്ട്. കുട്ടികൾക്കൊക്കെ നിങ്ങളെല്ലാവരും ഉണ്ടാക്കി കൊടുക്കണം. ഒരു വെറൈറ്റി ആയ ഒരു സ്നാക്കാണിത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണേ. പിന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ ബൈ.